കള്ളപ്പണം വെളുപ്പിക്കൽ സംബന്ധിച്ച കേസിൽ മുൻ പൊതുമരാമത്ത് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരായ കേസിൽ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി എൻഫോഴ്സ്മെന്റ് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ വിജിലൻസിന് കൈമാറണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. കേന്ദ്ര സർക്കാർ നോട്ടു നിരോധിച്ചിരുന്ന സമയത്ത് ഇബ്രാഹിം കുഞ്ഞിന്റെ നേതൃത്വത്തിലുള്ള മാധ്യമ സ്ഥാപനത്തിന്റെ അക്കൌണ്ടിൽ 10 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചുവെന്നാരോപിച്ചാണ് കേസ്. കളമശ്ശേരി സ്വദേശിയായ ജി ഗിരീഷ് ബാബുവാണ് കോടതിയെ സമീപിച്ചത്. പാലാരിവട്ടം പാലം നിർമ്മാണം അഴിമതിയിൽ നിന്നും ലഭിച്ചതാണ് ഈ തുകയെന്നാണ് ഇബ്രാഹിം കുഞ്ഞിനെതിരായ പ്രധാന ആരോപണം. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ഗിരീഷ് ബാബു ആവശ്യപ്പെടുന്നു. ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെ 2 മാസം മുൻപ് എൻഫോഴ്സ്മെന്റ് കേസേറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇത് കള്ളപ്പണമല്ലെന്ന് ഇബ്രാഹിം കുഞ്ഞ് കോടതിയിൽ വാദിക്കുകയും അദ്ദേഹത്തിന്റെ വസ്തുവകകൾ ഉൾപ്പെടെ പരിശോധിച്ച കോടതി കേസിൽ വിശദമായ അന്വേഷണം നിർദ്ദേശിച്ച് ഹർജി തീർപ്പാക്കുകയുമായിരുന്നു. എന്നാൽ ഇതിനിടെ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട വി കെ ഇബ്രാഹിം കുഞ്ഞ് തനിക്ക് 5 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്ന് കാണിച്ച് ഗിരീഷ് കോടതിയെ സമീപിച്ചിരുന്നു. കേസിൽ ഒത്തുതീർപ്പിന് തയ്യാറാവണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പരാതി. ഇബ്രാഹിം കുഞ്ഞ് വീട്ടിലേക്ക് വരുത്തിയായിരുന്നു പണം വാഗ്ദാനം ചെയ്തത്. സംഭവത്തിൽ വിജിലൻസ് കേസെടുക്കുകയും ഗിരീഷിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.